കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും കഴിവ് കേട്ട മുഖ്യമന്ത്രിയാണ് പിണറായി വിജയനെന്ന് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. വിശുദ്ധ ഗ്രന്ഥത്തിന്റെ മറവിൽ സ്വർണം കടത്തിയ മന്ത്രി ജലീൽ മറുപടി പറയേണ്ടി വരുമെന്ന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും പറഞ്ഞു. മുഖ്യമന്ത്രി സ്ഥാനത്തു നിന്നും പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കെ സുരേന്ദ്രൻ നടത്തുന്ന ഉപവാസം തിരുവനന്തപുരത്ത് തുടരുകയാണ്. മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കെ സുരേന്ദ്രൻ നടത്തുന്ന ഏകദിന ഉപവാസത്തിന്റെ ഉദ്ഘാടനത്തിലാണ് സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ ബിജെപി നേതാക്കളുടെ രൂക്ഷ വിമർശനം. സംസ്ഥാനം കണ്ട ഏറ്റവും കഴിവുകേട്ട മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്ന് വി മുരളീധരൻ. വിശുദ്ധ മതഗ്രന്ഥത്തെ കൂട്ടുപിടിച്ച് രക്ഷപ്പെടാനാണ് മന്ത്രി കെ ടി ജലീലിന്റെ ശ്രമമെന്ന് കെ സുരേന്ദ്രൻ. മതത്തെ കൂട്ടുപിടിച്ച്, മതഗ്രന്ഥത്തെ കൂട്ടുപിടിച്ച് വർഗീയത ഉണ്ടാക്കി രക്ഷപ്പെടാമെന്നാണോ ജലീൽ വിചാരിക്കുന്നത്? പരിശുദ്ധ ഖുർആനെയാണ് നിങ്ങൾ സ്വർണക്കള്ളക്കടത്തുമായി കൂട്ടിച്ചേർത്തിരിക്കുന്നത്. ഗുരുതരമായ തെറ്റാണ് ശ്രീ കെ ടി ജലീൽ താങ്കൾ കാണിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് ഓൺലൈനായാണ് ഉപവാസം ഉദ്ഘാടനം ചെയ്തത്. ഓഗസ്റ്റ് 2 മുതൽ ബിജെപിയുടെ മുതിർന്ന നേതാക്കൾ നടത്തിവന്ന ഉപവാസ സമരമാണ് ഇതോടെ അവസാനിപ്പിക്കുന്നത്. ന്യൂസ് 18 തിരുവനന്തപുരം. തിരുവനന്തപുരം വിമാനത്താവള വിഷയത്തിൽ അദാനി ഗ്രൂപ്പിനെ പരസ്യമായി എതിർക്കുന്ന സംസ്ഥാന സർക്കാർ രഹസ്യമായി അവരെ സഹായിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. കെഎസ്ആർടിസി എംഡി നിയമനത്തിൽ ഗൂഢാലോചനയുണ്ട്. ഗുജറാത്തുകാരനായ ഐഎഎസ് ഉദ്യോഗസ്ഥനെ എംഡിയായി നിയമിച്ചത് അദാനി ഗ്രൂപ്പിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കാനാണ്. ഇതേക്കുറിച്ച് അന്വേഷിക്കണമെന്നും കൺസൾട്ടൻസി കരാർ നൽകിയതിൽ അന്വേഷണം വേണമെന്നും രമേശ് ചെന്നിത്തല തിരുവനന്തപുരത്ത് പറഞ്ഞു. ഗുജറാത്തുകാരനും ഗുജറാത്തിൽ നിന്ന് ഇപ്പോൾ ഡെപ്യൂട്ടേഷനും കഴിഞ്ഞു വന്നതുമായ ഒരു ഐഎഎസ് ഉദ്യോഗസ്ഥനെ കെഎസ്ഐഡിസിയുടെ എംഡിയായി കൊണ്ടുവന്നു. ഈ ബിഡ് നടക്കുമ്പോൾ കെഎസ്ഐഡിസിയുടെ എംഡി അദ്ദേഹമാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ബിഡ് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ ആ ചുമതലയിൽ നിന്ന് മാറ്റി. ഇത് യാദൃച്ഛികമായി കാണാൻ കഴിയില്ല. അദാനിയുടെ ഇൻട്രസ്റ്റ് പ്രൊട്ടക്ട് ചെയ്യാൻ മാത്രമാണ് ഈ ഉദ്യോഗസ്ഥനെ അവിടെ പോസ്റ്റ് ചെയ്തത്. ഈ ഉദ്യോഗസ്ഥൻ തന്നെയാണ് വിഴിഞ്ഞം പോർട്ടിന്റെ വികസനത്തിന്റെ കാര്യം നോക്കി നടത്തുന്ന പോർട്ട് സെക്രട്ടറിയായി ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. വിമാനത്താവള സ്വകാര്യവൽക്കരണം എതിർക്കുന്നതിലൂടെ തിരുവനന്തപുരത്തിന്റെ വികസനത്തിന് തുരങ്കം വയ്ക്കുന്ന സമീപനമാണ് സിപിഎമ്മും കോൺഗ്രസും സ്വീകരിക്കുന്നതെന്ന് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. സ്വകാര്യവൽക്കരണത്തെ അനുകൂലിക്കുന്ന ശശി തരൂരിനെ പുറത്താക്കാൻ കോൺഗ്രസ് തയ്യാറാണോ എന്നും വി മുരളീധരൻ ചോദിച്ചു. വിഴിഞ്ഞം പദ്ധതിയിൽ സിപിഎമ്മിനുണ്ടായിരുന്ന എതിർപ്പ് അദാനി എകെജി സെന്ററിൽ വന്നപ്പോൾ തീർന്നുവെന്നും മുരളീധരൻ തിരുവനന്തപുരത്ത് പറഞ്ഞു.